അടിപൊളി സാധനം. അപ്പൊ ഇന്നിതാ നമ്മളെ ചെറുപ്പം മുതലേ നമ്മള് നായാത്താടി വളർന്ന സ്ഥലമാണ് ഇത്. ഇവിടുന്നാണ് നമ്മളെ തുടക്കം ഈ ചെറുപ്പം. കൊഞ്ചുകുളത്താണ് ഞങ്ങള് ആദ്യം തുടങ്ങിയത്. അപ്പൊ അതിനാണ് ഇപ്പൊ നമ്മള് വലിയ കടൽപ്പുറത്ത് പോകാനും ഇവിടേക്ക് പോകാനും തുടങ്ങിയത്. അപ്പം വല്ല വള്ളം വന്ന് താന്നാൽ ഇവിടെ കൊഞ്ച് കിട്ടലുള്ളൂ. അപ്പൊ എന്നാ പിടുത്തത്തിന് ഇപ്പൊ എന്നാലും ഇത്രക്ക് വള്ളം ഉണ്ട് കണ്ടില്ലേ? കൂടുതൽ വള്ളം കൂടുതൽ തന്നെയാണ്. പക്ഷെ ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കുക, നോക്കട്ടെ കൊഞ്ച് കൊഞ്ചുണ്ടാ നോക്കുക. നല്ലൊരു വീഡിയോ ആക്കിട്ട് നമുക്ക് കാണാം. സപ്പോർട്ട് കിട്ടണം. പുതിയ വീഡിയോ മുന്നിലേക്ക് വരികയാണ്. നമ്മളെ പാടത്തുള്ള വീഡിയോ ആണിത്. എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കൊഞ്ച് എങ്ങനെ ഉണ്ട് നോക്കാണ്. കൊഞ്ച് പിടുത്താണ് ആപ്പിയാക്കാതെ ഫസ്റ്റത്തെ വല വലിക്കുണ്ട്. വീതാണ്ട് ഇതുള്ളത് കൊടുക്കൊന്നുമില്ല, കൊടുക്കില്ലല്ലോ, കൊടുക്കില്ല. അത് നമുക്ക് കെട്ടണം. കാലി കാലി ഇവിടെ പക്ഷത്തെ വല മോശമായിട്ടില്ല. പക്ഷെ ഇത് നമ്മള് എടുക്കും. ഇതല്ല നമ്മളെ ലക്ഷ്യം. നമ്മളെ ലക്ഷ്യം ഒന്ന് വേറെയാണ്. അത് ഇരുടായിട്ടേ ഉണ്ടാവുള്ളൂടാം. എന്നിട്ട് പുല്ലും മറ്റേ മണ്ണ് കുഴച്ച് ഉണ്ടാക്കിട്ട് പുണ്ണാക്ക് കൂട്ടി അരി വറുത്തത് ഈ കൊഞ്ച് കണ്ട് വരുള്ളൂ. അപ്പൊ വീട് പിടിച്ച ഒരു അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരേ വര വയ്യ. അപ്പൊ അതിലുണ്ടാവും കൊഞ്ച്. അതൊക്കെ വീട് ഞങ്ങൾ വിട്ടുതരാം. തോക്കത്താക്കി റവ്യക്കും ചണ്ടി ഏകദേശം പറിച്ച് കഴിഞ്ഞിട്ട് വലേന്റെ പന്തി ആയിരിക്കണ. ഇപ്പൊ ഏകദേശം കണ്ടില്ല വട്ടം. ഇതിന്റെ അടിഭാഗത്ത് തീരെ ചണ്ടി ഉണ്ടാവാൻ പാടില്ല. ചണ്ടി ഉണ്ടായാല് കൊഞ്ച് വേഗം പോകും, അല്ലാതെ കിട്ടൂല. കുറച്ച് നന്നാക്കണം. ഇതിപ്പോ കുറച്ച് വെള്ളം ഏറെയാണ് കേട്ടോ. നമ്മൾ ഇത്ര വെള്ളത്തിലൊന്നും ഇവിടെ പിടിക്കലില്ല. ഇത് കണ്ടില്ലേ, കുറഞ്ഞ വെള്ളത്തിലാണ് നമ്മൾ പിടിക്കല്. ഇവിടെ ഒക്കെ ഇപ്പൊ കൊടയാനൊന്നും സ്ഥലം വല വീതാണ്ട് ഉള്ളോടത്താണ്ട് കൊടേണ്ടി വരും. ഇതൊക്കെ കേട്ടോ, ഒരു സ്ഥലം പറിച്ചാണ്ട് ഏകദേശം റെഡി ആയിന്. ഉത്സാറാക്കിന് പറിച്ചു കണ്ടില്ലേ, എന്തോ ഒരു വട്ടത്തിലാണ് പറിച്ച് നന്നാക്കിന്. ഉത്സാറായി. അപ്പോ ഇനി ഇവിടെ നമുക്ക് ഉണ്ടിട്ടാ മതി. കുറച്ച് കഴിഞ്ഞ് ഇരുടായിട്ട് ഇട്ടുള്ളൂ. ഒരു പന്തിയൊക്കെ അറച്ച് നന്നാക്കി തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ചെട്ട് പന്തിയൊക്കെ വേണം. തൽക്കാലം നമ്മളിപ്പോ ഇന്ന് ഒന്നും കൂടി നന്നാക്കുള്ളൂ കേട്ടാ. മറ്റേ നമുക്ക് മഴക്കാറൊക്കെ ഉണ്ട്, മഴ വരാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്ത ആകാലം. അപ്പൊ അത് പെയ്ത റാഫിയൊക്കെ പറഞ്ഞാ പിന്നെ ഓക്കെ. നമ്മൾ അവിടെ ഒരു പന്തിയും കൂടി നമുക്ക് നന്നാക്കണം. നോക്ക മണ്ണ് നമ്മള് ചാക്കില് പൊടുന്നാട്ടാ. ഇവിടൊക്കെ വെള്ളമായതുകൊണ്ടേ ഇത് കണ്ടില്ലേ, ഈ മണ്ണ് നമ്മളിങ്ങനെ കുഴച്ചിട്ട് നല്ല ഉറപ്പുള്ള മണ്ണാണ്. നമ്മള് ഇവിടുന്ന സാധാരണ ഇത് എടുക്കല്. ഇത് പറ്റിയില്ല, കറക്റ്റ് നമ്മളെ വണ്ടിയാണ് നിർത്തിയിരിക്കണേ. നമ്മള് വണ്ടി അവിടെയാണ് നിർത്തിയത്. അവിടെ നിർത്തി ചാക്കിലാക്കി കറച്ചാണ്. നമുക്ക് ഇത് ഉണ്ട ഉരുത്തിക്കാണ്ട് ഇത് ബോള് മാറി ഉരുട്ടണം. ഇങ്ങനെ ഇതാ കുഴച്ചിട്ട് ഇതില് പലതും ചേർക്കലുണ്ട് കേട്ടോ. അരിപ്പൊടിയും മറ്റേ പുണ്ണാക്കും. പുണ്ണാക്ക് നമ്മൾ ഇതിന്റെ മേലെയാണ് കുത്തുന്നത്. ലൂസ് പാടില്ല, ഒരു മീഡിയം ടൈറ്റില്ലേ. വെള്ളത്തിൽ ഇട്ടാൽ പൊട്ടി പോകരുത്, അങ്ങനത്തെ കണക്കിൽ ഉണ്ടാക്കണത്. കണ്ടില്ല കുഴച്ചാണ്ട് നല്ല പശുള്ള മണ്ണാച്ച ഉഷാറായി. പിന്നെ കുഴച്ചിട്ട് ചില ആൾക്കാർ ഇതിൽ ഈ കുഴക്കുമ്പോ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ മറ്റേ പുണ്ണാക്ക് ചേർത്താണ്ട്. നമ്മൾ പുണ്ണാക്കല്ലേ വറുത്തിട്ടുന്നത്. തേങ്ങാ പിണ്ണാക്ക് ആ നെല്ല് കുത്തിയാണ്ട് അതും പറ്റും. നമ്മൾ തേങ്ങാ പിണ്ണാക്കാണ് നമ്മൾ എടുത്തിരുന്നത്. അത് വറുത്തിട്ട് ആണ് കൊണ്ടുവന്നിരുന്നത്. ഇതുണ്ടല്ലേ ഒരു ഏകദേശം ഒരു ഒരു കിലോന്റെ ജാതി ഒരു ആ ഒരു ക്രിക്കറ്റ് ബോളിന്റെ ഒക്കെ വലുപ്പത്തിൽ ഒരു ഉണ്ടാക്കുക. ആയം കൂടുതലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ വലിയ ഉണ്ടാക്കണത് നന്നാവും. കണ്ടത്തിലൊക്കെ ആ കണ്ടത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഉള്ള ഭാഗച്ചാല് കുഴപ്പമില്ല. അങ്ങനെ ഉരുട്ടി ഉണ്ടാക്കാം. ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ പാടാട്ടോ. ഈ കണ്ടത് നമ്മളെ വീട് ഇവിടെ തന്നെയാണ്. മമ്പ്രം ഏകദേശം അടുത്ത് കണ്ടില്ല, ആ കാണുന്നതാണ് മമ്പ്രം. അവിടെ ആ കാണുന്നത് കയറിയ നമ്മളെ മമ്പ്രം പള്ളിയൊക്കെ ആയി.
അമ്പ്രംപള്ളിയൊക്കെ നല്ല ഫേമസ് ആണല്ലോ, എല്ലാവർക്കും അറിയല്ലോ. വെള്ളം ഇറങ്ങിയിട്ടില്ല, കണ്ടില്ല വെള്ളം ഒരേമാതിരി മൂടി കിടക്കുകയാണ് പാടത്തൊക്കെ. വെള്ളം ഇറങ്ങിയിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ കൂടി കൊഞ്ചപ്പെടുത്തിട്ട് നല്ലൊരു വീഡിയോയും അതിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടെ ഇട്ടു ചെറുപ്പത്തിനായിട്ട്. ആ ഇതൊക്കെ ഉണ്ട്, ഇതാണ് ഇതിൻ്റെ കാര്യപ്പെട്ട സാധനം. കുറച്ചെടുത്തിട്ടുള്ളൂ, ഒന്നും കൂടി കാര്യം ഉണ്ടാക്കി വിട്ടിട്ട് ഇതിങ്ങനെ കുത്തി അമർത്തുക. അമർന്നോട്ടെ, മറ്റേന്താ വെച്ചാല് അമർന്നിട്ടില്ലെങ്കിൽ വെള്ളത്തിന്ന് ഒലിച്ചു ഒലിച്ചു പോകും. മീനാട് പിന്നെ അയിമിനാട് പോകും. മീനാട് തിമ്മന് വെന്തുകൊണ്ട് ഇങ്ങനെ തിന്ന് കുത്തിരിക്കണം. ഒരു 5 മിനിറ്റൊക്കെ നമ്മൾ ടൈം ഇടും. ആ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ആണ് ഉണ്ടിടൽ. അപ്പം നമ്മളിത് ഇടാനുള്ള പോക്ക് പോവാണ്. ഇപ്പം എന്താ വെച്ചാൽ കണ്ടത്തൊന്നും നേരത്തെ കൊഞ്ചുണ്ടാവില്ല, നല്ല ഇരുടായിട്ട് അവിടെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ തോട്ടിൽ ഇരുണ്ടിട്ട് നോക്കാം. ആപ്പാക്കൻ്റെ വേക്കിലാണ് പോയി നോക്കുക നമ്മൾ. ആപ്പാക്ക ഇവിടെ ഒക്കെ നല്ല കൊഞ്ചുള്ള സ്ഥലം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഡെലിട്ടാ ണ്ടില്ല, ഇവിടെയാണ് ഇടുന്നത്. ഇട്ട സ്ഥലം ഓർമ്മ വേണം കേട്ടോ. ആ കേക്ക അവിടെ ഇട്ടിക്കണേ. മീനുകളൊക്കെ അതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വീയും. ഇളക്കാൻ പാടില്ല കേട്ടോ വെള്ളം ഇവിടെ. അപ്പം നമ്മളിവിടെ വെള്ളത്തിലാണ് നിൽക്കണത്, ഇളക്കല്ലാതെ വീയണം. നമ്മൾ വെളിച്ചം കുറയിച്ചിട്ട് കുയിക്കാണ്ട് ആ ഉണ്ടുണ്ടാക്കണ വീഡിയോ ഒക്കെ എടുത്തതേനി. തോക്കത്താക്ക അങ്ങോട്ട് പോന്നിക്കണേ. ഇവിടെ ഉണ്ട് ആ പുല്ലിൻ്റെ ഉള്ളിൽ. ഇവിടെ എന്താക്ക അവിടെ ഉണ്ട്, അവിടെ ഇളക്കം കാണുന്നുണ്ട്. ഓ മതി മതി മതി, ആ മതി. ഇതെട്ടോ നമുക്ക് കാര്യമായിട്ട് ഉണ്ടൊന്നും ഇടാനുള്ളൂ, 2-3 പന്തിയേ ഉള്ളൂ. അത് ഇട്ടുകാണ്ട് ഇതാ രണ്ടാളും ഇങ്ങനെ നോക്കി നിൽക്കണ്. ആ തെക്കം കാറ്റ് ഉള്ളാണ്. തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനുള്ളിൽ. തേങ്ങയും ഒരു വാഴക്കൊലുണ്ട് ഇതിനുള്ളിൽ വന്നെടുക്കണ്. അതിനുള്ളിലുണ്ട് പച്ചക്കായക്ക് പോകുമ്പോണം കൊണ്ടുപോകും. അക്കത്താക്കത്തെ ബോംബേറ്റൊക്കെ നിൽക്കണ് എറിയാൻ വേണ്ടിട്ട്. ആ ഇടും ആവ്യാക്ക വീത് കഴിഞ്ഞാൽ എപ്പോഴും എറിയുന്നവരുണ്ട്. കണ്ടില്ലേ പുണ്ണാക്കാണെങ്കിൽ ആ കുത്തി കയറ്റി വെച്ചിട്ടില്ലേ തേങ്ങാ പുണ്ണാക്ക്. തേങ്ങാ പുണ്ണാക്ക് എല്ലാം വറുത്തിട്ട് എല്ലാം വാസന ഉണ്ട് കേട്ടോ. ഉണ്ടോ അബ്ബാര വാസന. ഇങ്ങനെ വാസന കേട്ടാൽ തന്നെ തിന്നാൻ തോന്നും. കാപ്പിയൊക്കെ വല എടുത്തുകണി. ഇപ്പം ഈ നേരത്തെ വല്ലാതെ കൊഞ്ച് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി രാത്രി ആയാലും ഉണ്ടാവുക. രാത്രി നമ്മൾ വെളിച്ചൊക്കെ അടിച്ചാണ്ടേ കഴിഞ്ഞോടത്തോളം നിങ്ങൾക്ക് കാട്ടി തരും. ആ അറിഞ്ഞിലും അങ്ങനത്തെ മീനുകൾ നല്ലോണം ഉണ്ടാവും ഈ നേരത്ത്. അറിഞ്ഞിലുണ്ടാവും, അത് റെഡിയാണ്, നോക്കാം. അപ്പോൾ നമ്മൾ റാഫിയൊക്കെ ഫസ്റ്റ് നമ്മളിവിടെ ഒരു വല വീത് കൊഞ്ചിനുള്ള ഫസ്റ്റത്തെ വലയാണ് കേട്ടോ. എന്താ പോയോ അപ്പൊക്കെ താത്തി താത്തി തട്ടി വലിക്കണം. ഇവിടെ അത്യാവശ്യം വെള്ളം കിട്ടും. ഒരു 2 ആളെ വെള്ളം ഉണ്ടാവില്ല, 2 ആളെ വെള്ളം ഉണ്ടാവും. ഇനിയിപ്പോ കൊഞ്ചുണ്ടോന്നൊന്നും പറയാൻ പറ്റൂല. ഏതായാലും നമ്മള് വലയ്ക്ക് ഉണ്ടാവും കൊഞ്ചുണ്ടാവും. കൊഞ്ചില്ലെങ്കിലും അറിഞ്ഞില്ല നല്ലുണ്ടാവും. കടുങ്ങാലിപ്പാലില് ആദ്യ കണ്ടില്ല. കൊഞ്ചിത കൊഞ്ചിത ഇതാണ് കൊഞ്ചാ പോണ് കണ്ടില്ലേ. പരലും കുറവാ പരലും ആടെ കൊണ്ടുപോയില്ല. അടുത്ത ഉണ്ട് നമ്മളത് ബോംബെറിഞ്ഞു. പരലും കൂട്ടിയും പരലും ഓക്കെ. നമ്മള് കൊടയാനിപ്പോ അവിടെ കരൊരൊറ്റ ഭാഗത്തെ കരുള്ളൂ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോണം നമ്മള്. നാളെ പരലിൻ്റെ ഒരു കറി, കൊഞ്ചിൻ്റെ ഒരു കറി. കൊഞ്ച് കൊഞ്ച് ഒന്നെണ്ണം ഒന്നുള്ളൂ, ഒന്ന് എത്തിയിട്ടുള്ളൂ. ഇത് കണ്ടില്ല, ഇതാണ് കൊഞ്ച്. ഇത് നമുക്ക് നല്ലോണം ഉണ്ടാവും രാത്രി ആയാല്. അടിപൊളി സാധനമാണ്. ചെള്ളി എന്നും പറയും കേട്ടോ. ചെള്ളി എന്ന് പറയും, ചെള്ളി എന്ന് പറയും, കൊഞ്ച് എന്ന് പറയും, കൊഞ്ച് എന്ന് പറയും. വലിയ വലിയ പരലുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ല പരല് കുറച്ചുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരാണ്. ഈ പരല് ഇതിപ്പോ കാണുന്നുണ്ടാവുള്ളു കേട്ടോ. രാത്രിയായി പരല് അല്ലാതെ ഉണ്ടാവില്ല, അതുകൊണ്ട് കുറയും. നമ്മളെ 3-ാമത്തെ വല വീയാ നിക്കട്ടോ. ഏകദേശം ഇരുടൊക്കെ അയിന് ഒക്കത്താക്ക പിന്നെ ഇതാ ബോംബേറ്റ് നിക്കല് തുടങ്ങിന്. കഴിഞ്ഞ ബോംബ് എറിഞ്ഞു
കഴിഞ്ഞു പോകുമ്പോ എന്താ പാടുന്നുണ്ട് ഇപ്പൊ നമുക്ക് നോക്കാം. വെള്ളം കലങ്ങിയാലും കിട്ടും പകല് ചെല്ലി അല്ലേ, കലക്ക് വരണം അപ്പൊ പകലും കിട്ടും ചെല്ലി. ബാപ്പയാക്കുന്ന പാലിന് എന്താ ഉള്ളത് നമ്മൾ നോക്കാം. അടുത്ത പോകുമ്പോ നമ്മൾ എറിഞ്ഞിങ്ങനെ എറിഞ്ഞോളൂ, ഞാൻ അവിടെ നിൽക്കുള്ളൂ, കുറച്ച് വലുള്ളല്ലോ. ചെല്ലി ഉണ്ട് കേട്ടോ, അതിൽ അലയിലൊക്കെ ഉണ്ട്, വലയിലൊക്കെ ഉണ്ട്, കാട്ടിത്തരാം, ശരി കാട്ടിത്തരാം. കുറച്ച് ചെല്ലിയൊക്കെ ഉണ്ട്. ഇത് മിസ് കേരളാണോ? ആ അത് മിസ് കേരള ഉണ്ട് കണ്ടില്ലേ, നമ്മളെ കേരളത്തിൽ നിന്നുള്ള ഒരു അക്വറിയത്തേക്കുള്ള മീനാണ് മിസ് കേരള. തൽക്കാലം നമ്മൾ മിസ് കേരള ഇതുണ്ടല്ലേ, ഇത് ഇത് തോട്ടിലൊക്കെ നല്ലോണം ഉണ്ടിട്ടത്. നെടുങ്കൂറ്റം പരലിൻ്റെ അതേമാതിരി തന്നെ, പക്ഷെ ഇതിന് ചുവന്നൊരു വാരയും വാലൊക്കെ മഞ്ഞയും നല്ല ചുവപ്പൊക്കെ ആയിട്ട്. ഇതാണ് മിസ് കേരള കണ്ടില്ലേ, ചെള്ളി ഇത് ഉണ്ടോ. ഇത് നമ്മൾ കൊഞ്ചെന്നും പറയും, കൊഞ്ച് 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 നമ്മള് ബക്കറ്റിൽ ഇടുകയാണ്, പാത്രത്തിലേക്ക് ഇടുകയാണ്. പിന്നെ അറിഞ്ഞാലും അത് സൈസ് സാധനം കണ്ടില്ലേ. ഇത് രാത്രി നല്ലോണം ഉണ്ടാവും കേട്ടോ, അപ്പൊ നമ്മള് പകലായിട്ടാണ് ഇത് മീൻ കിട്ടാത്ത വല്ലാതെ കാണാത്ത വലിയ കൊഞ്ചാട്ടോ. ഇരുട്ടായതിന്റെ ശേഷം റാപ്പിയാക്ക വീണ് കണ്ടില്ലേ. ഓക്കെ ഇതാട്ടോ, നമ്മള് ലൈറ്റും സെറ്റപ്പ് കൊണ്ടുവന്നിട്ട് എത്രത്തോളം ഇത് റെഡി ആവുന്ന അറിയില്ല. നോക്കാം നോക്കാം, ഇവിടെ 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 മീൻ ഇവിടെ നല്ല താത്തി വലിക്കണം, അപ്പോളത് കിട്ടുള്ളൂ. അടിക്ക് വേഗം പായണ മീനാ, കൊഞ്ചാണ് തരുന്നത്. ഒരേ മാതിരി കൊഞ്ചുണ്ട്. എന്താ രാത്രി ഒന്നും നോട്ടില്ല നമുക്ക്, ഇതാ കുടച്ചിലൊക്കെ നടക്കണ്ട്, ചെളി എല്ലാം ഉണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾ കൊഞ്ചട്ടെ കാണൊക്കെ കൊഞ്ചാണ് വള്ളായിട്ടേ. ചെല്ലി ഇട്ട് നല്ലോണ്ട് സാധനണ്ട്. സോക്കത്താക്കന്റെ വിശാല മനസ്സ് കണ്ടില്ല ഞങ്ങള്. തപ്പിക്കണതൊക്കെ ഓക്കെ, അപ്പൊ അതാണ് കഴിഞ്ഞ ഒരു ഉണ്ട് എന്റെ കഴിഞ്ഞ്. ഞാൻ അടുത്ത വല നമ്മളൊന്ന് മാറ്റി പിടിച്ചു, നമ്മൾ കടപ്പുറത്ത് ഇതിനൊക്കെ വീണാണ് വെത്തളിനും മാറ്റേ കത്തിച്ചൂടൊക്കെ വീണ വലയാണ്. തോട്ടിലേക്ക് കൊണ്ടുപോയാലേ നമ്മൾ എടുക്കലില്ല. അപ്പോൾ ഇതൊന്ന് വെളിച്ചക്കുറവുണ്ട് ആ മറ്റേ വലക്ക്, അത് കുറച്ച് ചുവന്ന വല. മീൻ ശരിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ വല എടുത്തുന്നത്. നമ്മുടെ അളിയൻ്റെ വലയാണ്. ആ അതാണ് അതാണ്, ഇത് ഉദ്ഘാടനം കഴിച്ചുമാണ്. ആ പുതിയ വല കേട്ടോ, ഫസ്റ്റത്തെ വീച്ചിലാണ്. തമർത്തുമ്പോൾ നോക്കാത്തില്ല പോയില്ല ീതണ്ടോ
വലിച്ച് മീനോട്ട് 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 ഉരുപ്പടിണ്ട് വാനുണ്ട് ഇത് കൊടച്ചില് നടക്കുന്നുണ്ട്. രാവും പകലും ഇല്ലാത്ത തളർച്ച ഇല്ലാത്ത പോരാളികളാണ് ഇത് കണ്ടില്ലേ. ഞാനും അങ്ങനത്തെ മീനുകളൊക്കെ ഈ വല കുറച്ചൊക്കെ എണ്ണി ചെറുപ്പാണ് വല കുടഞ്ഞിറക്കി. ഇത് വലിയ വലയാണ്, നമ്മളൊക്കെ ഇവിടെ ഒതുങ്ങി കിട്ടൂല ഈ വല. ഇത് നമ്മളെ കടപ്പുറത്തേക്കൊക്കെ പറ്റുള്ളൂ. ഇവിടേക്ക് പറ്റായല്ല, ഒമ്പര മുള ഉണ്ട്. നമ്മളിപ്പോ അതിനകത്ത് എട്ട് മുളത്തിന് കണക്കാക്കിട്ട് നമ്മള് പറിച്ചിട്ടുള്ളു പുല്ല്. മീനാണ് ഈ വല കൊണ്ട് ഒരു വല ഇതാ അറിയാ. നിങ്ങള് ബക്കറ്റ് എടുക്കണേ ശരിക്കും. ഈ കൊഞ്ചിനെ കുറിച്ചാണ് പറഞ്ഞത്, കൊഞ്ചൻ ചാടിയ മുട്ടോളം പിന്നെ ചാടിയ ചട്ടിയില്. നമ്മള് കൊല്ലില് എന്തേരം മീൻ ഇട്ടിനത്, അപ്പൊ എത്ര കിട്ടുന്നുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ള ആർക്കും അറിയില്ല. കൊല്ലിയിലിടുമ്പോൾ ബക്കറ്റിക്ക് തന്നെ ഇടാം. തൊടി ഡിഗ്രി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നമുക്ക് നോക്കാം. എന്താ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് നമ്മളിത് വീയുക. അപ്പം ഏകദേശം 10 മിനിറ്റ് ആയിക്കണേ. അപ്പം അടുത്ത വല വീണ് ഇടല്ലേ. എമ്മാരി വീച്ചില് നേരെ ഏകദേശം 8 മണിയൊക്കെ ആയിട്ടോ. 8 മണി 8:30 ആയി. നമ്മളൊരു ഒരു 1.5 വരും കൂടി വീതാണ് പോകുന്ന വെച്ചാൽ വന്നപ്പം തൊട്ടേ നമ്മൾ കണ്ടില്ലേ വെള്ളത്തിലാണ് നിൽക്കുന്നത്. എല്ലാവരും വെള്ളത്തിലാണ് നിൽക്കുന്നത്. ആകെ ഇതായി വെള്ള തീമെന്നൊക്കെ ഇറങ്ങിയാണ്ട് പിടിക്കാച്ച ഒന്നും കൂടി ഇതൊരു വൃത്തിയിൽ നമുക്ക് പിടിക്കുകയും ചെയ്യാം. ഇതെന്താ ഉള്ളത്? ചണ്ടിക്കൂട്ടോ വലി ഇപ്പോഴാ അടി മുട്ടിയപ്പേക. ശരി കൊഞ്ചല്ലോണ്ടിട്ട് കൊഞ്ചാണ് ഈ കളിക്കണതൊക്കെ ഉണക്കാ കളിക്കുന്നു. അടിയുണ്ടോ? എന്താ അടിയുള്ളത്? ചളി പുതിയായിട്ട് കാണില്ല എന്നുള്ളു. അതിന്റെ ഉള്ളിലൊക്കെ കണ്ട് കൊഞ്ചാണ് അത്യാവശ്യം കൊഞ്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്റെ കണ്ണിങ്ങനെ തിളങ്ങും രാത്രി കൊഞ്ചിന്റെ. നമുക്ക് കാര്യമായിട്ട് കിട്ടുന്നത് ഈ ഒരൊറ്റ തോട്ടിത്തെ ഒരൊറ്റ പന്തിയിൽ നിന്നാണ് മീൻ കിട്ടുന്നത്. ഇതെന്താ ഉള്ളത് നോക്കാം. അടിയിലുള്ള കൊഞ്ചുണ്ട് കൊഞ്ചുണ്ട് കൊഞ്ചാണ് ഇങ്ങോട്ടാക്കിട്ട് മൂലൊക്കെ ഇടണം. ഇവിടക്കാണ് ഈ കുണ്ടന്റെ പന്ത്. അപ്പൊ ഇന്നത്തെ നാട്ടിൽ നമ്മള് നിർത്തി. ഇതുവരെ നമ്മള് വൈകുന്നേരം 5 മണി 5:30 ഒക്കെ ആയപ്പോ വന്നാണ്. അത്യാവശ്യമൊക്കെ വീത് ഒരു 2 കിലോ
കൊഞ്ച് 2 kilo മേലുണ്ടാവും, എങ്കിലും 2 kilo കൂട്ടാം. ആ ഏകദേശമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് മൊത്തം പാടത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കാണ്ടൊക്കെ തീർത്തിക്കണെന്ന്. ഇനി എന്ത് ചെയ്യണം, നിങ്ങളെല്ലാവരും കാണുന്നവർ കൂടുതലാണ്, വ്യൂവേഴ്സ് കൂടുതലാണ്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പം ഇനി എന്ത് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ബട്ടനൊക്കെ ഒന്ന് അമർത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതേമാതിരി വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഞങ്ങളിതാ നിങ്ങളെ മുന്നിലേക്ക് വരും. അതുകൊണ്ട് ആരും ഞങ്ങളെന്ത് ചെയ്യരുത്, തള്ളിക്കളയരുത്. ഞങ്ങൾ വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരികയാണ്. ഓക്കെ ഓക്കെ. ഇതാണ് നമ്മളെ മീനൊന്ന് കിട്ടിയത്. കൊഞ്ച് അടിപൊളി സാധനമാണ്.